إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم.
لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم العليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. تقبل الله. الله സ്വീകരിക്കട്ടെ.
പരിശുദ്ധമായ റജബ് മാസത്തിന്റെ 2-ാമത്തെ വെള്ളിയാഴ്ച അല്ലാഹുവേ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ അല്ലാഹുവേ ഓരോരുത്തർക്കും നീറുന്ന 100 വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ് റബ്ബേ. അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ ദൂരീകരിച്ചു കൊടുക്കണേ അല്ലാ. ജീവിതത്തിലുള്ള മുഴുവൻ പ്രയാസങ്ങളും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണിക്കണേ അല്ലാ. അല്ലാഹുവേ അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. പല വിധേനയുള്ള ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുള്ളത്. പരീക്ഷയിൽ വിജയിക്കാനും അതുപോലെ പലരും ഇപ്പോഴും മുമ്പ് നമ്പർ ചോദിച്ചതുപോലെ ഇപ്പോഴും നമ്പറുകൾ ചോദിക്കുന്നുണ്ട്. ഫോൺ നമ്പർ മുൻപത്തെ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അത് പലപ്പോഴും ഞാനത് കമന്റ് ബോക്സിൽ മറ്റുമൊക്കെ ഞാൻ എഴുതിയിടലുണ്ട്. വെറുതെയാൽ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. ദയവ് ചെയ്ത് ആരെയും കോള് വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് ഇൻഷാ അല്ലാഹ്. മെസ്സേജ് മാത്രമേ വിടാവൂ. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അല്ലാഹു നൽകട്ടെ. ദുആ വസിയത്തുകൾ അറിയിച്ചവർ ആരെല്ലാം എന്തെല്ലാം ഉദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ധാരാളം ആളുകൾ ദുആ വസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട് ഇന്നലെ. അല്ലാഹുവേ തമ്പുരാനെ അവരുടെ ആവശ്യങ്ങൾ നീ അറിയുന്നവനാണ് നാഥാ. അല്ലാഹ് ഞങ്ങൾ ഈ ചൊല്ലുന്ന ദുആഉൽ ഖർബിന്റെ ബറക്കത്ത് കൊണ്ടും സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ടും ഒക്കെ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണേ അല്ലാഹ്. ദുആ വസിയത്തുകൾ അറിയിച്ചവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين. حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين يا الله ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞു ഖബറുകളിൽ കിടക്കുന്ന മുഴുവൻ ആളുകളുടെയും മുഴുവൻ പാപങ്ങളും പുറത്തു മാപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഖൈറാത്തുകളൊക്കെ ഞങ്ങൾക്ക് നീ അടുപ്പിച്ചു തരണേ അല്ലാഹ്. അശ്റാറുകളെ തട്ടി നീക്കണേ അല്ലാഹ്. ഇതെന്ന അനുഗ്രഹങ്ങളെ നിലനിർത്തി തരണേ അല്ലാഹ്. ഇതെന്ന സമ്പത്ത് നിലനിർത്തി തരണേ അല്ലാഹ്. നീ തന്നതായ സന്തോഷങ്ങളെ നിലനിർത്തി തരണേ അല്ലാഹ്. ഇതെന്ന വിഷമങ്ങളെ ദൂരീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന പലരും അല്ലാഹുവേ പടച്ച തമ്പുരാനെ പലരും പല വിധേനയുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്. അല്ലാഹ് വിഷമങ്ങളൊക്കെ നീ മാറ്റണേ അല്ലാഹ്. വിഷമങ്ങൾ ദൂരീകരിക്കണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ വിഷമങ്ങളൊക്കെ നീ ദൂരീകരിക്കണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങൾക്കെല്ലാം നീ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങൾക്ക് നീ എല്ലാവിധേനയും ഈമാൻ സലാമത്തിലാക്കി തരണേ അല്ലാഹ്. ഈമാൻ സലാമത്തിലാക്കി തരണേ അല്ലാഹ്. ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഖൈറാത്തുകൾ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളാരെയും നീ ഒരു വിധേനയുള്ള മുസീബത്തുകൾ
മുസീബത്തുകളിലും ബലാകളിലും ഉൾപ്പെടുത്തല്ല അല്ലാ. ഞങ്ങളിലുള്ള എല്ലാ ബലാ മുസീബത്തുകളും തട്ടി നീക്കണേ അല്ലാ. അല്ലാഹുവേ, മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വീടുകളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. ഐശ്വര്യങ്ങൾ ചൊരിയണേ അല്ലാ. അഭിവൃദ്ധികൾ നൽകണേ അല്ലാ. ദോഷങ്ങളെല്ലാം തട്ടി നീക്കണേ അല്ലാ. കണ്ണേറുകൾ, സിഹ്റായിനുകൾ, മക്റഹസന എല്ലാ ശർറിൽ നിന്നും രക്ഷ നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, പലരും പല വിധേനയുള്ള ഉദ്ദേശങ്ങൾ പറഞ്ഞു ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ പ്രദാനം ചെയ്യണേ അല്ലാ. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് അനുയോജ്യരായ ഇണകളെ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, നീ ഞങ്ങൾക്ക് ജീവിതത്തിൽ ധാരാളം ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാ. നിഅമത്തുകൾ നൽകണേ അല്ലാ. ഖൈറാത്തുകൾ നൽകണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, ഗർഭിണികളായ സഹോദരിമാരുണ്ട് റബ്ബേ, അവർക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. അല്ലാഹുവേ, എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ മജ്ലിസിൽ ധാരാളം സന്തോഷങ്ങൾ അറിയിക്കുന്നവരുണ്ട്. നമ്മുടെ മജ്ലിസ് കൊണ്ട് ഒരുപാട് ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കിട്ടി ഉസ്താദേ. പല വിധേനയാണ് പലരും ഉദ്ദേശങ്ങൾ അറിയിക്കുന്നത്. അല്ലാ, അവരുടെ സന്തോഷങ്ങൾ നിലനിർത്തി കൊടുക്കണേ അല്ലാ. ആവശ്യങ്ങൾ ഇനിയും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എന്നെ ഓർക്കുന്ന ഹൃദയത്തിന്റെ ഉടമകളാക്കണേ തമ്പുരാനെ. ഞങ്ങളാരെയും നീ അപകടങ്ങളിലും അത്യാഹിതങ്ങളിലും പെടുത്തല്ല റഹ്മാനെ. ഒരു വിധേനയുള്ള മഖ്ലൂഖിന്റെ ശർറിനെ തൊട്ടും ഞങ്ങളെ നീ എല്ലാ വിധേനയുള്ള മഖ്ലൂഖിന്റെ ശർറിനെ തൊട്ടും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങളൊന്നും തന്ന് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ നൽകല്ല അല്ലാ. തന്ന രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാം നീ ആഫിയത്ത് നൽകണേ അല്ലാ. ദീർഘായുസ്സ് നിന്റെ തൃപ്തിയിലായി നിന്റെ ത്വാഅത്തിലായി നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ, ഭക്ഷണം തന്ന് സഹായിക്കുന്നവർ, സമ്പത്ത് തന്ന് സഹായിക്കുന്നവർ, അല്ലാഹുവേ, എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസ് കൊണ്ട് നീ ഇഖ്ലാസ് ഞങ്ങളുടെ മജ്ലിസിന് നൽകണേ അല്ലാ. ആത്മാർത്ഥത നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും ഉദ്ദേശങ്ങൾ അറിയുന്നവൻ നീയാണ്. പരീക്ഷകളിൽ ഉന്നത വിജയങ്ങൾ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അതുപോലെ പ്രവാസികളുണ്ട് റബ്ബേ, അവരുടെ തൊഴിലിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അഭിവൃദ്ധി കൊടുക്കണേ അല്ലാ. പടച്ച തമ്പുരാനെ, കടമുറികൾ വാടകയ്ക്ക് പോകാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അവരുടെ ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പെട്ടെന്ന് തന്നെ കടമുറികൾ വാടകയ്ക്ക് പോകാനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, വീടും പറമ്പും കച്ചവടത്തിനിട്ടേക്കുന്നവരുടെ വീടും പറമ്പും പെട്ടെന്ന് കച്ചവടമാക്കി കൊടുക്കണേ അല്ലാ. ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രാർത്ഥന തട്ടല്ല അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. മരിക്കുന്ന സമയം ഈമാനുള്ള മരണം നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم. صل على جميع الأنبياء والمرسلين والحمد لله رب العالمين.